ഗുഡ് മോർണിംഗ്. എല്ലാവരും എല്ലാം പഠിച്ചിട്ടുണ്ടോ? ഓക്കെ, നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. തിങ്ക് ആൻഡ് റൈറ്റ് എന്ന് പറഞ്ഞ ആ സെക്ഷനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, റൈറ്റ് എ പാരഗ്രാഫ് എബൌട്ട് ദ സെമിട്രി ദ ഓദർ വിസിറ്റഡ്. ഇവിടെ ഒരു പാരഗ്രാഫ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കത് ചുരുക്കി എഴുതണം. ദ ഓദർ വിസിറ്റഡ് എ സെമിട്രി വിച്ച് വാസ് ദ ഫൈനൽ റെസ്റ്റിംഗ് പ്ലേസ് ഓഫ് റോമൻ കാത്തലിക്സ്. റോമൻ കാത്തലിക്സിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമായ ഒരു സെമിത്തേരിയാണ് ഈ ഓദർ വിസിറ്റ് ചെയ്തത്. ഇറ്റ് വാസ് കാം ആൻഡ് ക്വയറ്റ്. അത് വളരെ ശാന്തമായ ഒരു സെമിത്തേരി ആയിരുന്നു. പീപ്പിൾ കുഡ് ബി സീൻ മൂവിങ് ഹിയർ ആൻഡ് ദെയർ ലൈക്ക് എ കളേർഡ് ഷാഡോസ് ബിക്കോസ് ദേ വെർ ഗ്ലൂമി. ആളുകൾ അവിടെ ഇങ്ങനെ നിറമുള്ള നിഴലുകൾ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരുന്നത് കാരണം അവരൊക്കെ വളരെ ഗ്ലൂമി ആയിരുന്നു, വളരെ സങ്കടപ്പെട്ടവരായിരുന്നു. ദ ടൂംസ് വെയർ സെപ്പറേറ്റഡ് ആസ് റിച്ച് ആൻഡ് പുവർ. അവിടെ ശവകുടീരങ്ങൾ കണ്ടാൽ വലിയവരുടെയും ചെറിയവരുടെയും ശവകുടീരങ്ങൾക്ക് വ്യത്യാസം കാണാനുണ്ടായിരുന്നു. ബട്ട് ദ ഡെഡ് ഹാഡ് നോ ഡിഫറൻസ് ബിറ്റ്വീൻ ദം. എന്നാൽ മരിച്ചവരുടെ ഇടയിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ദ ഓദർ കമ്പേഴ്സ് ഇറ്റ് വിത്ത് ബ്രൈഡൽ റൂം, സൈലൻറ്റ് ബാറ്റിൽ ഫീൽഡ്, സ്റ്റേജ്. ഈ ഓദർ ഈ സെമിത്തേരിയെ ബ്രൈഡൽ റൂമിലുണ്ട്, അതായത് മണിയറയോട്, ബ്രൈഡൽ റൂമിനോടും സൈലൻറ്റ് ബാറ്റിൽ ഫീൽഡിനോടും നിശബ്ദ യുദ്ധക്കളത്തോടും സ്റ്റേജ് ഒരു സ്റ്റേജിനോടും, നമ്മൾ കണ്ടല്ലോ നിഴൽ നാടകം അരങ്ങേറുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, സ്റ്റേജിനോടും കമ്പയർ ചെയ്യുന്നു. ഇറ്റ് ഹാസ് എ ഹ്യൂജ് വാൾ, അതിനൊരു വലിയ മതിലുണ്ടായിരുന്നു. ആൻഡ് എ ബ്യൂട്ടിഫുൾ ഗാർഡൻ ഇൻ ഫ്രണ്ട് ഓഫ് ഇറ്റ്, ഒരു വലിയ പൂന്തോട്ടവും അതിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നു. പാരഗ്രാഫ് എഴുതാമെന്നാൽ നമ്മൾ ഇത്ര എഴുതിയാൽ മതി. ഇനി വലിയ ചോദ്യമായിട്ട് വന്നാൽ എങ്ങനെ എഴുതണമെന്ന് പറഞ്ഞുതരാം. വൈ ഡിഡ് ദ ഓദർ കൺസിഡർ ദ സെമിത്തേരി ആസ് ദ ബ്രൈഡൽ റൂം ഓഫ് ഡെത്ത്? സെമിത്തേരിയെ ബ്രൈഡൽ റൂം ഓഫ് ഡെത്ത് എന്ന് വിശേഷിപ്പിക്കാൻ കാരണമെന്ത്? നമ്മൾ പാരഗ്രാഫിനകത്ത് ഇത് ഒറ്റ വാചകത്തിൽ ഒതുക്കിയായിരുന്നില്ലേ. ഇത് ഇറ്റ് വിത്ത് ബ്രൈഡൽ റൂമിലായിട്ടും സൈലൻറ്റ് ബാറ്റിൽ ഫീൽഡായിട്ടും ഒരു സ്റ്റേജായിട്ടും ഒക്കെ ഇതിനെ കമ്പയർ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഈ ഒരു പാരഗ്രാഫിൽ ഒതുക്കിയത് വിശദീകരിച്ചാണ് ഇവിടെ പറയുന്നത്. അത് കണ്ടോണം ഉത്തരവേ. വെൻ ഹി പീപ്ഡ് ഇൻ ത്രൂ ദ ഡോർ ദാറ്റ് വാസ് അജാർ. കുറച്ച് തുറന്നു കിടന്ന ആ ഗേറ്റിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ ദ കാം ആൻഡ് ദ സ്പ്രെഡ് ഔട്ട് സെറ്റിങ്സ് ഓഫ് ദ സെമിട്രി അട്രാക്റ്റഡ് ഹിം. സെമിത്തേരിയുടെ ശാന്തതയും വിശാലതയും ഒക്കെ അദ്ദേഹത്തെ ആകർഷിച്ചു. ഇറ്റ് സീംഡ് ആസ് ഇഫ് ദ സെമിട്രി വാസ് ദ ബ്രൈഡൽ റൂം ഓഫ് ഡെത്ത്. അതുകൊണ്ട് സെമിത്തേരി ഒരു മരണത്തിൻ്റെ മണിയറയായിട്ട് അദ്ദേഹത്തിന് തോന്നി. ബിക്കോസ് ദ സെമിറ്ററി വാസ് വെൽ ഡെക്കറേറ്റഡ്. ആ സെമിത്തേരി വളരെ ഡെക്കറേറ്റ് ചെയ്തതായിരുന്നു. വിത്ത് ദ ഫ്ലവേഴ്സ് ആൻഡ് ദ ബൊക്കേസ്, പൂക്കൾ കൊണ്ടും ബൊക്ക കൊണ്ടും. ലൈക്ക് എ ബ്രൈഡൽ റൂം, ഒരു ബ്രൈഡൽ റൂം നമ്മൾ അലങ്കരിക്കുമല്ലോ, അതുപോലെ തന്നെ ഈ സെമിത്തേരി അലങ്കരിക്കപ്പെട്ടതായിരുന്നു. ദ എൻഡ്ലെസ് മാർബിൾ സ്റ്റോൺ റോസ് ആൻഡ് ഫ്ലവറിംഗ് ട്രീസ് എൻഹാൻസ്ഡ് ദ അട്രാക്ഷൻ ഓഫ് ദാറ്റ് സെമിത്തേരി. ദ എൻഡ്ലെസ് മാർബിൾ സ്റ്റോൺസ്, മാർബിൾ ഫലകങ്ങൾ, മാർബിൾ ഫലകങ്ങളുടെ നിരകൾ, റോസ് ആൻഡ് ഫ്ലവറിംഗ് ട്രീസ് പൂക്കളുള്ള മരങ്ങൾ, എൻഹാൻസ്ഡ് ENHANCED എൻഹാൻസ്ഡ് എന്ന് പറഞ്ഞാൽ വർദ്ധിപ്പിച്ചു. ദ അട്രാക്ഷൻ ഓഫ് ദാറ്റ് സെമിത്തേരി, ആ സെമിത്തേരിയെ ഇതെല്ലാം കൂടെ അതിൻ്റെ ആകർഷകത്വം വർദ്ധിപ്പിച്ചു. ലൈക്ക് എ ഹെവൻലി ബ്രൈഡൽ റൂം, ഒരു സ്വർഗീയ മണിയറ പോലെ. സോ ദ ഓദർ കൺസിഡർഡ് ദ സെമിറ്ററി ആസ് ദ ബ്രൈഡൽ റൂം ഓഫ് ഡെത്ത്. അതുകൊണ്ടാണ് ഓദർ സെമിത്തേരിയെ ബ്രൈഡൽ റൂം ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞത്. ഇപ്പം മനസ്സിലായല്ലോ. ഒരു ചെറുതായിട്ട് നമ്മൾ ഒരു വാചകത്തിൽ ഒതുക്കാം, വലുതായിട്ടും എഴുതാം. ഇനി അടുത്തത്, ഓൺ എൻ്ററിങ് ദ സെമിറ്ററി ഹി ഫെൽറ്റ് ആസ് ഇഫ് ഹി വാസ് സ്ലിപ്പിംഗ് എവേ ഫ്രം ദ ലാൻഡ് ഓഫ് ലിവിങ്. വാട്ട് മെയ്ഡ് ഹിം ഫീൽ ലൈക്ക് ദാറ്റ്? അദ്ദേഹത്തിന് സെമിത്തേരിയിലോട്ട് കടന്നപ്പോൾ അദ്ദേഹം ജീവിക്കുന്നവരുടെ ലോകത്തു നിന്ന് തന്നെ അകന്നു പോകുന്നതായിട്ട് തോന്നി. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയത്? ഹി സ്ലോലി എൻ്റർഡ് ദ സെമിറ്ററി, അദ്ദേഹം സാവധാനം സെമിത്തേരിയിലേക്ക് കടന്നു. വെൻ ഹി സ്റ്റെപ്ഡ് ഇൻ ടു ദ ഫോർട്ട്, ആ ശവക്കോട്ടയിലേക്ക് കടന്നപ്പോൾ
ദാറ്റ് വാസ് ദ ഫൈനൽ റെസ്റ്റിംഗ് പ്ലേസ് ഓഫ് റോമൻസ്. ആ റോമ സാമ്രാജ്യത്തിലുള്ളവരുടെ അന്ത്യവിശ്രമ സ്ഥലമായ ആ കോട്ടയിലേക്ക് കടന്നപ്പോൾ പീപ്പിൾ കുഡ് ബി സീൻ ഫ്ലിറ്റിംഗ് ബൈ ഹിയർ ആൻഡ് ദെയർ ലൈക്ക് കളേർഡ് ഷാഡോസ്. നമ്മൾ നേരത്തെ കണ്ടതാണ്, ആളുകളൊക്കെ ഇങ്ങനെ നിറമുള്ള നിഴലുകൾ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി നടക്കുകയായിരുന്നു. ദ ഫ്ലവറിംഗ് ട്രീസ് സ്റ്റുഡ് ഗാർഡ് ഓവർ ദ ടൂം സ്റ്റോൺ. പൂമരങ്ങൾ ശവകുടീരങ്ങൾക്ക് കാവൽ നിൽക്കുകയായിരുന്നു. ദ ബോസ് ഓഫ് ദോസ് ട്രീസ് മെയ്ഡ് സ്ലോ മൂവ്മെൻറ്റ്സ് ദാറ്റ് റീവെർബറേറ്റഡ് ദ ആസ് ഡീപ് സൈസ്. ആ മരങ്ങളുടെ ശിഖരങ്ങൾ കൂട്ടിയൊരയുന്ന മർമര ശബ്ദം ഈ ജനങ്ങളുടെ അഗാധമായ ഹൃദയത്തിൽ നിന്നുള്ള ആ നെടുവീർപ്പുകളെ റീവെർബറേറ്റ് ചെയ്ത് മാറ്റിലി അവിടെ ആ നെടുവീർപ്പുകൾ മാറ്റിൽ കൊള്ളുന്നതുപോലെ തോന്നി. ഹി കുഡ് സീ നത്തിങ് ഓഫ് ദ അട്രാക്ഷൻ ഓഫ് ദ വേൾഡ്ലി ലൈഫ് ദർ. അവിടെ ഈ ലോകത്തിലെ ജീവിതത്തിൻ്റെ യാതൊരുവിധ ആകർഷണീയതയും അദ്ദേഹം കണ്ടില്ല. ഒള്ളി ഓഫ് മെമ്മറീസ് ഓഫ് ദ ഡെത്ത് ആൻഡ് ഡെഡ്. ആകെ ഉണ്ടായിരുന്നത് മരണത്തിൻ്റെയും മരിച്ചവരുടെയും ഓർമ്മകൾ മാത്രമേ ആയിരുന്നു എവരി വേർ എല്ലായിടത്തും. സോ ഹി ഫെൽറ്റ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് തോന്നിയത്, ആസ് ഇഫ് ഹി വാസ് സ്ലിപ്പിംഗ് എവേ ഫ്രം ദ ലാൻഡ് ഓഫ് ദ ലിവിങ്. അതുകൊണ്ടാണ് ഈ ജീവിച്ചിരിക്കുന്നവരുടെ ലോകത്തു നിന്ന് തന്നെ ഞാൻ അകന്നു പോകുന്നു എന്ന് ഓതറിന് തോന്നിയത്. 4. ഡെത്ത് ഈസ് എ ഗ്രേറ്റ് ലെവലർ. മരണം എല്ലാത്തിനെയും നിരപ്പാക്കുന്ന ഒരാളാണ്, ഒരു ശക്തിയാണ്. ഡു യു എഗ്രി, നിങ്ങൾ സമ്മതിക്കുന്നോ? ജസ്റ്റിഫൈ യുവർ ആൻസർ, നിങ്ങളുടെ ആൻസർ ജസ്റ്റിഫൈ ചെയ്യുക. ഇത് മരണം എല്ലാത്തിനെയും നിരപ്പാക്കുന്നില്ല എന്നും നിരപ്പാക്കുന്നു എന്നും നമുക്ക് പറയാം, പക്ഷേ എന്താണെങ്കിലും നമ്മളതിനെ ജസ്റ്റിഫൈ ചെയ്യാം. നമ്മുടെ ആ സമർത്ഥന ആ സ്റ്റേറ്റ്മെൻറ്റിനെ നമ്മൾ വിശദീകരിക്കണം ഇവിടെ. ഇപ്പം നമുക്ക് എന്താ എല്ലാവർക്കും അറിയാം, മരണം നിരപ്പാക്കുന്ന ആൾ തന്നെയാണെന്നല്ലേ നമ്മൾ കണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് ശരിയാണെന്ന് തന്നെ പറയാം, എന്നിട്ട് അതിനെ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാം. ഹീ കുഡ് സീ ലോങ് സീമിംഗ്ലി എൻഡ്ലെസ് റോസ് ഓഫ് ടൂം സ്റ്റോൺസ്. അദ്ദേഹത്തിന് അവസാനമില്ലാത്ത നിരകളുള്ള നിരകൾ കണ്ടു, ഇതിൻ്റെ ശവകുടീരങ്ങളുടെ നിരകൾ കണ്ടു. എബോ ദ സ്റ്റോൺസ് വെയർ, ഓരോ സ്റ്റോണിൻ്റെയും മുകളിൽ ക്രോസിലേക്ക് സിമ്പിൾസ്, കുരിശ് അടയാളങ്ങളും കണ്ടു. ദർ വെർ സിമ്പിൾ ടൂം സ്റ്റോൺസ് നിയർ മാർബിൾ വൺസ്. സിമ്പിളായിട്ടുള്ള ടൂം സ്റ്റോണുകൾ സ്ഥിതി ചെയ്യുന്നത് ഒരുപക്ഷെ മാർബിൾ സ്റ്റോൺസിൻ്റെ അടുത്തായിരിക്കും. അദ്ദേഹം കണ്ടത് അങ്ങനെയാണ്. ഡ്യൂക്ക് ആൻഡ് ലോർഡ്സ് ആൻഡ് ഓർഡിനറി പീപ്പിൾ ആൻഡ് ലേബേഴ്സ് വെയർ ബറിയഡ് സൈഡ് ബൈ സൈഡ്. പ്രഭുക്കന്മാരും ഈ കോടീശ്വരന്മാരും സാധാരണ ജനങ്ങളും ചുവട്ടു തൊഴിലാളികളും അങ്ങനെ എല്ലാവരും സൈഡ് ബൈ സൈഡായിട്ടാണ് അടക്കപ്പെട്ടിരുന്നത്. ദ ടൂം ഓഫ് എ വെർജിൻ മൈറ്റ് ലൈ ക്ലോസ് ടു ദാറ്റ് ഓഫ് എ ബുച്ചർ. ഒരു വെർജിൻ്റെ, ഒരു കന്യാസ്ത്രീയുടെ ശവകുടീരം ഒരു കശാപ്പുകാരൻ്റെ ശവകുടീരത്തിൻ്റെ അടുത്ത് ആയിരിക്കാം. വൈൽ എലീവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഹ്യൂമൻ റൈസ് ആർ മനുഷ്യവർഗം കാറ്റഗറൈസ്ഡ് പലതായിട്ട് തരംതിരിക്കപ്പെടുന്നുണ്ട്. എങ്ങനെ? ആസ് റിച്ച്, പുവർ, റൂളർ, സബ്ജക്റ്റ് എക്സെട്ര. പാവപ്പെട്ടവർ, പണക്കാർ, ഭരണാധികാരികൾ, ഭരിക്കപ്പെടുന്നവർ എന്നൊക്കെ പല വിധത്തിൽ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. ഒത്തിരി ഒത്തിരി തരത്തിൽ കാറ്റഗറി ആയിട്ട് നമ്മൾ തിരിക്കും ജീവിച്ചിരിക്കുന്ന സമയത്ത്. ബട്ട് എന്നാൽ ആഫ്റ്റർ ഡെത്ത് ദർ ഈസ് നോ ഡിഫറൻസ് ബിറ്റ്വീൻ ദം. മരിച്ചു കഴിഞ്ഞാൽ അവർക്കിടയിൽ യാതൊരു ഡിഫറൻസും ഇല്ല. ദസ് ദ ഡെത്ത് ബിക്കം എ ഗ്രേറ്റ് ലെവലർ. അങ്ങനെ മരണം ഒരു ഗ്രേറ്റ് ലെവലറായിട്ട് എല്ലാത്തിനെയും നിരപ്പാക്കുന്ന ഒരു വലിയ ശക്തിയായിട്ട് മാറുന്നു. ഇത്രയും നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാം. ഇത് നന്നായിട്ട് മനസ്സിലാക്കുക. നമുക്കിനി അടുത്തത് ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ പഠിക്കാം. എല്ലാവരും നന്നായിട്ട് ക്ലിയറായിട്ട് പല പ്രാവശ്യം കേട്ടും വായിച്ചും ഇത് നോട്ട്ബുക്കിൽ എഴുതിയെടുത്തും പഠിക്കുക. ഈ ഹാൻഡ് റൈറ്റിംഗ് ആയിട്ട് ഇടുന്നത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം ഞാൻ എൻ്റെ നോട്ട്ബുക്ക് അതേപടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതി വെക്കണമെന്നും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഇട്ട് തരുന്നത്. എന്നിട്ട് നിങ്ങളിത് നോക്കി നിങ്ങൾക്കായിട്ട് സ്വന്തമായിട്ടൊരു നോട്ട്ബുക്ക് തയ്യാറാക്കണം. ഇത് ഈ ഇങ്ങനെ എഴുതുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ അക്ഷരം ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റായിട്ട് എഴുതുമല്ലോ നമ്മൾ, അങ്ങനെ എഴുതി തരാം. അക്ഷരം പെറുക്കി പെറുക്കി എഴുതി തരാം. അത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം ആവശ്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് പോകാം. ഓക്കെ, എല്ലാവർക്കും നന്നായിട്ട് പഠിക്കുക. ബെസ്റ്റ് വിഷസ്.